ചെറിയൊരു പീസ് തുണിയും 2 പേപ്പർ ക്ലിപ്പും കിട്ടിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ കത്തി. ആദ്യം തന്നെ കാർഡ്ബോർഡ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ₹1 കോയിൻ്റെ ഒക്കെ വലുപ്പത്തിൽ മതി കേട്ടോ. അതിനുശേഷം ഫെവിക്കോൾ അപ്ലൈ ചെയ്തതിന് ശേഷം ചുറ്റിലും തുണി ഒന്ന് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ടൊരു കട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നീറ്റായിട്ട് നമുക്ക് ആ ഒരു കാർഡ്ബോർഡ് കവർ ചെയ്യുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ബാക്ക് സൈഡും റൗണ്ട് ഷേപ്പിൽ തുണി കട്ട് ചെയ്തിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നീറ്റ് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടുള്ളൂ. ഇപ്പം തന്നെ ഇതെന്താണെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ ഒരു പേപ്പർ ക്ലിപ്പിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്നത് തുറന്നിട്ട് അതിൽ കുറച്ച് ബീഡ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ഇവിടെ സിൽവർ കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4 വീതം ബീഡ്സ് ആണ് 2 സൈഡിലും കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിർത്തുന്നവർക്ക് ഈ ഒരു ഡിസൈൻ മതിയെങ്കിൽ ഇങ്ങനെ നിർത്താം കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടി അടിപൊളി അട്രാക്റ്റീവ് ആക്കണമെങ്കിൽ ഇതുപോലെ ചുറ്റും നമ്മൾ സൂചി നൂലും വെച്ചിട്ട് ഒന്ന് ബീഡ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ബീഡ്സ് ഇങ്ങനെ തൂങ്ങുന്ന രീതിയിലും കൊടുത്തിട്ടുണ്ട്. ചുറ്റിലും നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഇയറിംഗ്സിന്റെ ഹുക്കും കൂടി നമ്മളൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.